പ്രളയക്കെടുതിക്ക് പിന്നാലെ വ്യാപാരികൾക്ക് ജി എസ് ടിയുടെ ഇരുട്ടടി. ഫയലിംഗിന് 2 മാസം സാവകാശം അനുവദിച്ച് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയെങ്കിലും പിഴയൊടുക്കാതെ റിട്ടേൺ സമർപ്പിക്കാനാവാത്ത സ്ഥിതിയാണ്. പ്രളയം കനത്ത നാശം വിതച്ച കേരളം, മാഹി, കർണാടകയിലെ കുടക് ജില്ലകൾക്ക് ജി എസ് ടി റിട്ടേൺ ഫയലിംഗിന് 2 മാസം സമയം അനുവദിച്ച് കേന്ദ്ര സർക്കാർ ഇറക്കിയ ഉത്തരവാണിത്. ഉത്തരവിറങ്ങിയത് ഓഗസ്റ്റ് 21. 2 ആഴ്ച കഴിഞ്ഞിട്ടും ജി എസ് ടി നെറ്റ്വർക്ക് ഇക്കാര്യം അറിഞ്ഞിട്ടില്ല. റിട്ടേൺ ഫയലിംഗ് വൈകിയെന്ന പേരിൽ ഓരോ വ്യാപാരിക്കും ദിവസം 50 രൂപ വീതം പിഴ നൽകേണ്ടി വരുന്നു. ജൂലൈ മാസത്തെ 3B റിട്ടേൺ ഓഗസ്റ്റ് 24 മുൻപായിരുന്നു സമർപ്പിക്കേണ്ടത്. പ്രളയക്കെടുതിക്ക് ശേഷം റിട്ടേൺ സമർപ്പിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഉത്തരവ് നടപ്പായില്ലെന്ന കാര്യം നികുതിദായകർ അറിയുന്നത്. ഒരു മാസം കഴിഞ്ഞിട്ട് കറക്റ്റായിട്ട് ഇത് അവർ ഗവൺമെൻറ് പറയുന്ന രീതിയിലോട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ ഇത്രയും പൈസ നമ്മൾ 10,000 രൂപ ഒരു കടക്കാരൻ അടയ്ക്കേണ്ട അവസ്ഥ ഉണ്ടാവും. അടച്ചാൽ മാത്രമേ റിട്ടേൺ ഫയൽ ചെയ്യാൻ പറ്റുള്ളൂ. ഉത്തരവിനനുസൃതമായി ജി എസ് ടി സെർവറിൽ കേന്ദ്ര സർക്കാർ മാറ്റം വരുത്താത്തതാണ് പ്രശ്നം. വെള്ളപ്പൊക്കത്തിൽ പൂർണ്ണമായി മുങ്ങിയ ചാലക്കുടി, ആലുവ, പന്തളം തുടങ്ങിയ ടൗണുകളിലെ വ്യാപാരികൾക്കാണ് റിട്ടേൺ ഫയലിംഗിന് സാവകാശം വേണ്ടത്. കമ്പ്യൂട്ടറുകളും മറ്റു രേഖകളും നശിച്ചതിനാൽ കണക്കുകൾ സമർപ്പിക്കൽ ഏറെ ശ്രമകരവുമാണ്. ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം.